അസ്സലാമു അലൈക്കും. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. ഈ മാഗി കണ്ടപ്പോൾ നിങ്ങൾക്ക് കൊതിയായില്ലേ? അതേ അവസ്ഥ എനിക്കും കൊതിയായി. അങ്ങനെ എൻ്റെ ഡയറ്റ് ഞാൻ മുറിച്ചു. ഇത്ര നേരം നല്ല കട്ടക്ക് ഡയറ്റായിരുന്നു. എൻ്റെ കൂട്ടുകാർ പറയാറുണ്ട്, എടേ 40 കഴിഞ്ഞ് ഇനി 40 കിട്ടത്തില്ല, അധികം സമയമില്ല, ഇനി ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കുന്നു. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു, ശരിയാ, ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാം, ഡയറ്റ് നാളെ ആവാലോ. താങ്ക് യു, ബൈ ബൈ.